കൊറേ ആള് പറയുന്നുണ്ട് ഈ ട്രെയിന് മൊത്തം മംഗളലക്ഷദ്വീപ് മൊത്തം തമ്പാക്കാണ്, ബാത്റൂമൊന്നും തീരെ വൃത്തിയില്ലാന്ന്. ഞങ്ങൾ എറണാകുളത്ത് നിന്ന് പോന്നിട്ട് എവിടെ എത്തി? കണ്ണൂരെത്തി. ഇതുവരെ ഒരാളേക്ക് തമ്പാക്കോ ഹാൻസോ ഒന്നും കേട്ടോ. നീറ്റ് ട്രെയിനാണിത്. അതേപോലെ ബാത്റൂം ഒക്കെ ഒന്ന് കാണിച്ചു കൊടുത്താ ക്യാമറ ഉണ്ട്. ബാത്റൂം ഒക്കെ എന്താ വൃത്തി അറിയോ. ഇനി ആരും ഇതിനെ കുറ്റം പറയരുത് കേട്ടോ. അല്ല, നീറ്റ് ബാത്റൂം, ഒരാളേക്ക് തമ്പാക്കില്ല, അടിപൊളിയാണ്. എന്താ എന്റെ അഭിപ്രായം? എന്റെ അഭിപ്രായം തന്നെയാണ്. കിടിലനല്ലേ? ആരും ഇതിനെ കുറ്റം പറയരുത്, ആരും കുറ്റം പറയരുത്. ബൈ.